കേരളത്തിന്റെ വ്യവസായ അന്തരീക്ഷം മെച്ചപ്പെടുകയാണെന്നും നാടിന്റെ ഐക്യം ശ്രദ്ധിക്കപ്പെടുകയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇസ്രായേൽ ഹമാസ് സംഘർഷം സംസ്ഥാനത്ത് സ്വർണവില കുതിക്കുന്നു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി ജനേകം ഓൺലൈൻ മോജൻ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തിന്റെ വ്യവസായ അന്തരീക്ഷം മെച്ചപ്പെടുകയാണെന്നും നാടിന്റെ ഐക്യം ശ്രദ്ധിക്കപ്പെടുകയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. നാടിനു വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മുടെ സംസ്ഥാനം വലിപ്പം കൊണ്ട് ചെറുതാണെങ്കിലും കയറ്റുമതി കൊണ്ട് ധാരാളം ശ്രദ്ധ ആകർഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇടുക്കി മുട്ടത്തെ തുടങ്ങനാട്ടിൽ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കിയ കിംഫ്ര സ്പൈസസ് പാർക്ക് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ ജനങ്ങൾ ഏറെക്കാലം മനസ്സിൽ താലൊലിച്ച സ്വപ്നം നാളെ വിഴിഞ്ഞത്ത് സാക്ഷാത്കരിക്കുമെന്ന് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ. വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിച്ചു. മത്സ്യത്തൊഴിലാളികൾ ഉന്നയിച്ച എല്ലാ ആവശ്യങ്ങളും സർക്കാർ അംഗീകരിച്ചു. ഉദ്ഘാടന പരിപാടിയിൽ നിന്നും ആരെയും മാറ്റി നിർത്തില്ല എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ബസ്സിടിച്ച് മറിഞ്ഞ ഓട്ടോറിക്ഷയ്ക്ക് തീപിടിച്ച് രണ്ടു പേർക്ക് ദാരുണാന്ത്യം. കണ്ണൂരിലാണ് സംഭവം. ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളായ രണ്ടുപേരാണ് ബന്ധു മരിച്ചത്. പാലോട് സ്വദേശികളായ അഭിലാഷ്, സജീഷ് എന്നിവരാണ് മരിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോയുടെ CNG സിലിണ്ടറിന് ചോർച്ചയുണ്ടായെന്നും ഇതിൽ നിന്നും തീപിടിച്ചാണ് അപകടം ഉണ്ടായതെന്നുമാണ് പ്രാഥമിക നിഗമനമെന്ന് പോലീസ് പറഞ്ഞു. കൂത്തുപറമ്പ് 6 മൈലിലാണ് രാത്രി 9 മണിയോടെ ദാരുണമായ സംഭവം ഉണ്ടായത്. ജാതി സെൻസസിന് SNDP യോഗം എതിരല്ലെന്ന് ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. തെരഞ്ഞെടുപ്പിനുള്ള തന്ത്രമാക്കാതെ അധികാര സ്ഥാനങ്ങളിൽ പിന്നാക്കക്കാർക്ക് ജനസംഖ്യാനുപാതികമായി പങ്കാളിത്തം ഉറപ്പാക്കാനാകണം കണക്കെടുപ്പെന്നും അദ്ദേഹം കണിച്ചുകുളങ്ങരയിലെ വീട്ടിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. തെക്കൻ തമിഴ്നാടിന് മുകളിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്ത സാഹചര്യത്തിൽ സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം കൂടി മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെയുള്ള 10 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയതോ മിതമായതോ ആയ മഴയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു ദിവസം കൊണ്ട് പവന് 1120 രൂപ വർദ്ധിച്ച് സംസ്ഥാനത്തെ സ്വർണവില. 2 ദിവസം മാറ്റമില്ലാതെ തുടർന്ന ശേഷമാണ് ഇന്ന് വീണ്ടും വില വർദ്ധിച്ചത്. ഗ്രാമിന് 140 രൂപയും പവന് 1120 രൂപയും വർദ്ധിച്ച് ഗ്രാമിന് 5540 രൂപയിലും പവന് 44320 രൂപയിലുമാണ് ശനിയാഴ്ച വ്യാപാരം പുരോഗമിക്കുന്നത്. സ്വർണവില ഒറ്റ ദിവസം കൊണ്ട് ഇത്രയധികം വർദ്ധിക്കുന്നത് ആദ്യമായിട്ടാണ്. ഇതിനു മുമ്പ് 1 ദിവസം തന്നെ 2 തവണയായി ഗ്രാമിന് 150 രൂപ കൂടിയിട്ടുണ്ട്. പൂർത്തിയാകാത്ത സ്വന്തം മകളെ ബലാത്സംഗം ചെയ്തയാളെ പോക്സോ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. രാജസ്ഥാനിലെ കോട്ടയിലാണ് സംഭവം. 15 വയസ്സുമുതൽ പിതാവ് തന്നെ ബലാത്സംഗത്തിന് വിധേയമാക്കുന്നതായി പെൺകുട്ടി പോലീസ് നൽകിയ പരാതിയിൽ പറയുന്നു. 10,000 രൂപ പിഴയും ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. സംഘർഷഭരിതമായ ഇസ്രായേലിൽ നിന്ന് ഇന്ത്യക്കാരുമായി 2-ാമത്തെ വിമാനം ഡൽഹിയിലെത്തി. 235 ഇന്ത്യക്കാരാണ് ഓപ്പറേഷൻ അജയുടെ ഭാഗമായ 2-ാം ചാർട്ടേഡ് വിമാനത്തിലെത്തിയത്. 33 മലയാളികളാണ് 2-ാം വിമാനത്തിൽ തിരികെയെത്തിയത്. സംഘത്തിൽ കൂടുതലും വിദ്യാർത്ഥികളാണ്. ഗാസയിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ 70 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ. ഹമാസ് ഇസ്രായേൽ യുദ്ധം കടുക്കുന്ന സാഹചര്യത്തിൽ സ്വന്തം നാട്ടിൽ നിന്നും പലായനം ചെയ്യുന്നവർക്ക് നേരെയാണ് ആക്രമണം നടന്നത്. കാറുകളിൽ സഞ്ചരിക്കുന്നവർക്ക് നേരെയായിരുന്നു ആക്രമണം. ഇതോടെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 2000-ത്തോടടുക്കുന്നു. ഇസ്രായേൽ ഹമാസ് സംഘർഷം കരയുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന് മുന്നറിയിപ്പുമായി ഇസ്രായേൽ. ഗാസ സിറ്റിയിലെയും വടക്കൻ ഗാസയിലെയും 11 ലക്ഷത്തോളം ജനങ്ങളോട് 24 മണിക്കൂറിനകം ഒഴിഞ്ഞു പോകണമെന്നാണ് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സംഘർഷം ആരംഭിച്ചു മുതൽ ആയിരങ്ങൾ കുട്ടികളുമായി ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന ഗാസയുടെ തെക്കൻ മേഖലയിലേക്ക് പലായനം തുടങ്ങി. 4 ലക്ഷം പേർ വിട്ടുപോയെന്നാണ് UNന്റെ കണക്ക്. 3.38 ലക്ഷം പേരാണ് UN ക്യാമ്പുകളിൽ നിലവിലുള്ളത്. ജനേകം ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ജനത്തിന്റെ വെബ്സൈറ്റ് YouTube ചാനൽ സന്ദർശിക്കുക.